ഹലോ എവ്രി വൺ. ഇന്ന് ഞാൻ ഒരു തക്കാളിക്കറി ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ എൻ്റെ മൈക്രോവേവും ഒന്ന് ക്ലീൻ ചെയ്യാൻ ആയിട്ടുണ്ട്. അപ്പോൾ നാരങ്ങ ഒരു ബോളിൽ ഇങ്ങനെ ഒരു നാരങ്ങ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ നാരങ്ങ ഇങ്ങനെ കടാവാൻ തുടങ്ങി. അപ്പോൾ കളയുന്നതിന് പകരം നമുക്കിത് ക്ലീൻ ചെയ്യാനായിട്ട് യൂസ് ചെയ്യാൻ പറഞ്ഞു. ഇപ്പോൾ മൈക്രോവേവിനകത്ത് ഒരു ബോളിലിട്ട ശേഷം ആദ്യം ഒരു 2 മിനിറ്റ് ഹൈയിൽ തന്നെ ഇപ്പോൾ ക്ലോസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതവിടെ ആകുമ്പോഴത്തേനും നമുക്ക് തക്കാളിക്ക് വേണ്ടത് നോക്കട്ടെ. അപ്പോൾ ഒരു പാനിൽ ഇതപ്പോൾ കുറച്ച് എണ്ണ എടുത്ത ശേഷം 2 മുളക് നമുക്ക് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം, വറുത്തെടുക്കണം. ഇത് ഞാൻ മിയ കിച്ചണിൽ കണ്ടപ്പോൾ നല്ല ഇഷ്ടം തോന്നി അങ്ങനെ ഉണ്ടാക്കുകയാണ്. ഇപ്പോൾ 2 മിനിറ്റ് കഴിഞ്ഞു, വീണ്ടും 2 മിനിറ്റിലേക്ക് സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പം നാരങ്ങ അതിൽ വെള്ളത്തിലിങ്ങനെ ചൂടായിക്കോളും. ഇവിടെ മുളകായിട്ടുണ്ട്. അപ്പോൾ ഒരു ടൊമാറ്റോ എടുത്തിട്ട് നന്നായിട്ട് അങ്ങോട്ട് വഴറ്റി കൊടുക്കണം. ടൊമാറ്റോ നന്നായിട്ട് അങ്ങോട്ട് വെന്ത് വരണം. ഇപ്പോൾ ഇവിടെ 2 മിനിറ്റ് കഴിഞ്ഞു. ഇനി ഇങ്ങനെ ക്ലോസ് ചെയ്ത് തന്നെ ഇരിക്കട്ടെ. ആ സ്റ്റീമിൽ തന്നെ ഇപ്പോൾ നമ്മുടെ മൈക്രോവേവ് ക്ലീൻ ആയിക്കോളും. അപ്പോൾ അതിന് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ നമ്മുടെ തക്കാളി വെന്തു. ഇനി അതിലേക്ക് ഒരു 1/4 സ്പൂൺ ടേമറിക് പൗഡറും കുറച്ച് ഉപ്പും ആഡ് ചെയ്ത് കൊടുത്ത ശേഷം നന്നായിട്ടൊന്ന് വീണ്ടും ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മളിങ്ങനെ പണി ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ക്ലീനിങ്ങും സൈഡ് ബൈ സൈഡ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ അതപ്പോൾ ചെയ്തുകൊണ്ടിരിക്കണേ ഞാൻ. ഇപ്പം നമ്മുടെ ടൊമാറ്റോ ഒക്കെ ആയി. ഇനിയിപ്പോൾ അരയ്ക്കാനായിട്ട് ഇത് കൂളായ ശേഷം അരയ്ക്കാൻ. അപ്പോൾ ഒരു വെളുത്തുള്ളിയും പിന്നെ ഒരു ഇഞ്ചിയുടെ ചെറിയ പീസും ആഡ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് കൂളാവുന്ന സമയത്ത് ഇവിടെ നമുക്ക് നമ്മുടെ ഈ ബോൾ ഉള്ളിൽ നിന്ന് മാറ്റാം. നാരങ്ങ ഇട്ട ആ വെള്ളമാണ്. ഒരു മൈക്രോഫൈബർ ക്ലോത്ത് എടുത്തിട്ട് വേണം നമുക്ക് തുടയ്ക്കാൻ. അപ്പോൾ ഒരു സ്മൂത്തായിട്ട് ഇരിക്കുകയും ചെയ്യും. കണ്ടില്ല, ഇവിടെ വെള്ളമായത് കാരണം നമുക്ക് ഈസി ആയിട്ട് ക്ലീൻ ചെയ്യാൻ പറ്റും. ഇനിയിപ്പോൾ ഈ അടിയിലത്തെ ഈ പ്ലേറ്റ് നമുക്കൊന്ന് കഴുകണം. അതിലും കണ്ടില്ല നല്ലപോലെ ഇങ്ങനെ പൊടിയായിട്ടുണ്ട്. അപ്പോൾ അതും വൃത്തിയിലൊന്ന് കഴുകിയെടുക്കാം. അകത്തേക്ക് കണ്ടില്ലേ പൊടിയും അഴുക്കുമൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് ഈ ക്ലോത്ത് കൊണ്ട് തന്നെ വൃത്തിയിൽ അങ്ങോട്ട് ക്ലീൻ ചെയ്തെടുക്കാം. ഇപ്പോൾ ക്ലീനാക്കി അങ്ങോട്ട് തുടച്ചെടുത്തിട്ടുണ്ട്. ഇനി ബാക്കി അതിൻ്റെ സാധനം അകത്തേക്ക് തന്നെ വെച്ചേക്കാം. പിന്നെ മറ്റേ ആ പ്ലേറ്റ് ഞാൻ കഴുകി അവിടെ വെച്ചിട്ടുണ്ട്. ഇനി ഉണങ്ങിയ ശേഷം വേണം അകത്ത് വയ്ക്കാൻ. മുകൾ ഭാഗവും പുറവും ഒക്കെ വൃത്തിയിൽ തുടച്ചു കൊടുത്തു. ഇനിയിപ്പോൾ നമ്മുടെ ഫ്രൈ ചെയ്ത ആ ടൊമാറ്റോ അതിപ്പോൾ മിക്സിയിലിട്ട ശേഷം ഒരു 1/4 ടീസ്പൂൺ ജീരകം, കുറച്ച് കരിവേപ്പില, പിന്നെ നാളികേരം ഒരു 3 പിടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ടൊമാറ്റോ മതി. അവരുണ്ടാക്കണ കണ്ടപ്പോഴേ എനിക്ക് തോന്നി നന്നായിരിക്കും എന്ന്. പിന്നെ ഇതിലേക്ക് തൈരാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഒരു 3 ടേബിൾ സ്പൂൺ തൈര് ഞാൻ എടുത്തിട്ടുണ്ട്. പുളിപ്പാകം നോക്കിയിട്ട് നിങ്ങൾക്ക് തൈര് ആഡ് ചെയ്യാം. എന്നിട്ട് നന്നായി അരച്ച് പേസ്റ്റ് പോലെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ വേറൊരു പാത്രത്തിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാം. പിന്നെ 1 ഗ്ലാസ് വെള്ളം കൂടി നമ്മുടെ ഈ മിക്സിയിൽ തന്നെ നന്നായിട്ട് മൂറി ആ വെള്ളവും കൂടെ എടുക്കാം. ഇപ്പോൾ കടുക് വറുക്കാനായിട്ട് കടുക് ഇട്ടു. കുറച്ച് ഉലുവ, മോര് കറി എന്തുണ്ടാക്കിയാലും ഉലുവ വേണമല്ലോ. പിന്നെ ചെറിയ ഉള്ളി കുറച്ച് കട്ട് ചെയ്തത്, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, പിന്നെ കരിവേപ്പില ഇതും കൂടെ ഇട്ട് നന്നായി മൂപ്പിച്ച് നമ്മുടെ കറിയിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ തക്കാളി അരച്ച് കലക്കിയ ഒരു കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് താങ്ക്സ് ടു മിയയുടെ കിച്ചൺ കണ്ടിട്ടാണ് ഞാൻ ഉണ്ടാക്കിയത്. നന്നായിട്ടും ഉണ്ടായിരുന്നു. ഊണിന് ഇത് ഇഷ്ടാവുകയും ചെയ്തു. അപ്പോൾ അങ്ങനെ എളുപ്പത്തിൽ തക്കാളിക്കറി നമുക്ക് വെജിറ്റബിളൊന്നും ഇല്ലെങ്കിൽ ഒരു സിമ്പിൾ കറി റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഈ കറി റെഡിയാകുന്ന ഇടയിൽ തന്നെ നമ്മുടെ മൈക്രോവേവും ഞാൻ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പ്ലാൻ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ക്ലീനിങ്ങും ഇൻ ബിറ്റ്വീൻ നമ്മുടെ കുക്കിംഗ് ടൈമിൽ ചെയ്യാൻ പറ്റും. ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കണം. താങ്ക് യു ഫോർ വാച്ചിങ് മൈ യൂട്യൂബ് ചാനൽ.